റോക്കിയെ ഇതുവരെ ആരും എവിടെയും കണ്ടിട്ടില്ല. ഒരിടത്തും അവന്റെ ഒരു ഫോട്ടോ കൂടിയില്ല. എന്നാൽ അവന്റെ പേരെല്ലായിടത്തുമുണ്ട്. രമേശ് മാഡം, 10-11 വിമാനങ്ങൾ, 100-ലേറെ ബോട്ടുകൾ, എല്ലാ പോർട്ടിലും കൺട്രോൾ. ബോംബെ റിഫൈനറിയിലും രാജ്യത്തിനകത്തുള്ള എല്ലാ വൻകിട ജ്വല്ലേഴ്സുമായി അവൻ ആക്സസ് ഉണ്ട് മാഡം. Where is he from? ബോംബെ. അവനെ കുറിച്ച് ഒരുപാട് വിവരങ്ങളൊന്നുമില്ല. ബോംബെയുടെ തീരദേശത്തു നിന്ന് KGF-നെ ടോട്ടൽ കൺട്രോളിലെടുത്ത് അതിനെ 10 മടങ്ങ് വളർത്തി. ഇന്ത്യയെ മൊത്തമായി അവൻ വിലക്കെടുത്തു. പക്ഷെ ഇന്ന് വരെ ആ പ്രദേശത്ത് അവൻ എന്ത് മാറ്റം കൊണ്ടുവന്നുവെന്ന് ആർക്കും അറിയില്ല. റീസെന്റ് വി ഹാവ് റിസീവ്ഡ് എ ഫോട്ടോ ഫ്രം MiG-23 എയർഫോഴ്സ് ജെറ്റ് ഡൂയിങ് ട്രെയിനിങ് ഡ്രിൽസ് ഓവർ KGF. Is that? Yes, ma'am. That is Rocky's KGF.